ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കുക്കിംഗ് വിത്ത് മീയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ലഞ്ച് വ്ളോഗ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് റിപ്ലൈ തരണം കേട്ടോ, നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ ഞാനിന്ന് ലഞ്ചിന് ഉണ്ടാക്കുന്ന കറികളും ചോറും എല്ലാം ഉണ്ടാക്കുന്നതാണ് ഞാനിന്ന് വ്ളോഗ് എടുത്തിട്ട് ഇടണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ചോറ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് അരി കഴുകിയെടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് നന്നായി കഴുകിയതിന് ശേഷം അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ളത് നോക്കാം. ഞാനിപ്പോൾ ചേമ്പ് മുളകിട്ട കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചേമ്പ് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ നുറുക്കിയെടുത്തതിന് ശേഷം നമുക്കത് നല്ലപോലെ കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പും ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നീട് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് വേവാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള ചേമ്പ് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടില്ല. അത് തിളച്ച് വേവണ സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയില തോരന് വേണ്ടിയിട്ട് മുരിങ്ങയില നന്നാക്കി എടുക്കാം. ഇതുപോലെ മുരിങ്ങയില നന്നാക്കിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലിട്ട് കഴുകി അത് ഡ്രെയിൻ ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ബീഫ് നുറുക്കിയെടുക്കാം കേട്ടോ. ഈ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബീഫിൽ നെയ്യൊന്നും പാടില്ല കേട്ടോ. നല്ല കഷ്ണങ്ങളായിട്ടുള്ള ബീഫായിരിക്കണേ. അതിനുശേഷം നമുക്ക് ആ സമയത്ത് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ കറിയൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരല്പം പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് വാളൻ പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി തിളയ്ക്കട്ടെ. അപ്പോൾ പിന്നെ നമ്മുടെ കറി അത്രേ ഉള്ളൂ. പിന്നെ ഒന്ന് താളിച്ചിട്ടാൽ മതി. അപ്പോൾ ആ തിളയ്ക്കണ സമയം കൊണ്ട് നമുക്ക് താളിക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ, കാരണം മുളക് കറിയല്ലേ. അതിനുശേഷം അതിലേക്ക് കടുക് ഇട്ടിട്ട് കുറച്ച് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഉള്ളി നന്നായി മുരിഞ്ഞു വരുമ്പോൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കറിയിൽ ഉപ്പും പുളിയൊക്കെ നോക്കണം. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവസാനം ഒരു ഇത്തിരിയും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ചേമ്പ് മുളകിട്ട കറി ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് പിന്നെ അടുത്ത കറിയിലേക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബീഫ് നുറുക്കി കഴുകി വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയൊന്നും വെക്കണ്ട കേട്ടോ. ബീഫ് കഴുകിയെടുക്കാം നമുക്ക്, കാരണം വെള്ളം ഇത്തിരി ഉണ്ടെങ്കിലും വേവിക്കാനുള്ളതാണല്ലോ. അതിനുശേഷം നമ്മൾ ആ പാത്രം കൂടി കഴുകി ആ വെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബീഫ് വേവിക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ ബീഫ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയില തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അല്പം കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർത്ത് ചുവന്നുള്ളി നന്നായി മുരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തേക്കണത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം മൂടി വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മുരിങ്ങയിലൊക്കെ വെന്ത് കിട്ടും കേട്ടോ, അധികം വേവാനൊന്നും ഇല്ല. അങ്ങനെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി പിന്നെ മൂടിയൊക്കെ ഒന്നും വേണ്ട. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മുരിങ്ങയില തോരനും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് തീ കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ്, വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കുക്കറിൽ തന്നെ വെച്ച് വെള്ളം മുഴുവനും വറ്റിച്ചതിന് ശേഷം വേണം നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇത് ഇത്തിരി എരിവുള്ള ബീഫാണ് കേട്ടോ. ആ മസാല അതിലങ്ങനെ പൊതിഞ്ഞിരിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ബീഫ് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നന്നായി ഫ്രൈ ആക്കി എടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ആ മസാല കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.